സംബന്ധിച്ച് ഒരുപാട് ആൾക്കാർ കഥകളി എഴുതിക്കൊണ്ടിരിക്കുന്നുണ്ട്, എഴുതിക്കഴിഞ്ഞ് കഥകളി അവതരിപ്പിക്കുന്നുണ്ട്, എല്ലാം ഉണ്ട്. ഇതിൽ പുതിയ കഥ അവതരിപ്പിച്ചിട്ട് വിജയിച്ചിട്ടുള്ളത് കർണശബ്ദം മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള കഥകളൊന്നും വിജയിച്ചിട്ടില്ല. അതിൻ്റെ കാരണം എന്താണ് എന്ന് ചോദിച്ചാൽ ഇതിന് മറുപടി പറയാൻ എനിക്ക് വിഷമമാണ്. പക്ഷേ ഞാൻ ആലോചിച്ചിടത്തോളം, എൻ്റെ മനസ്സിൽ തോന്നിയിടത്തോളം, കഥ രചിക്കുമ്പോൾ അത് ആസ്വാദകർക്ക് ആസ്വദിക്കാൻ പറ്റണ തരത്തിലായിരിക്കണം എന്ന് നിർബന്ധമാണ്. അതിൽ കുറവ് വന്നിട്ടായിരിക്കാം ഈ പുതിയ കഥകളൊന്നും വിജയിക്കാത്തത്. പുതിയ കഥകൾ ധാരാളം എഴുതിയിട്ടുണ്ട്, പലരും എഴുതിയിട്ടുണ്ട്, പലരും അത് രംഗത്ത് അവതരിപ്പിച്ചിട്ടുണ്ട്, ഞാനും അവതരിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ അവതരിപ്പിച്ചതിൽ എന്നും എപ്പോഴും വിജയിച്ച് നിൽക്കുന്നത് കർണശബ്ദം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുതിയ കഥകൾ എഴുതണ്ട എന്നല്ല, എഴുതിയിട്ട് പ്രയോജനം കിട്ടിയാണ്, ഇതേതാണ് ഞാൻ പറയുള്ളൂ. ഐഡിയലിസ്റ്റിക്, ഫ്യൂച്ചറിസ്റ്റിക് ആൻഡ് ഇന്നോവേറ്റീവ് ഐഡിയാസ് ആർ ഗുഡ്, ബട്ട് അക്കോർഡിംഗ് ടു ആശാൻ ആഫ്റ്റർ കർണശബ്ദം, ആക്ച്വലി കർണശബ്ദം വാസ് റിട്ടേൺ ബൈ വൺ മാധവൻ നായർ അലിയാസ് മാലി. ഹി ഹാസ് ബീൻ ദ ആൾ ഇന്ത്യ റേഡിയോ സ്റ്റാഫ് അറ്റ് ഡൽഹി. അക്കോർഡിംഗ് ടു മൈ മെമ്മറി ഇറ്റ് വാസ് ഇൻ 1964 ദ ഫസ്റ്റ് ടൈം ഇസ് സ്റ്റേജ് അറ്റ് ദ ഇന്റർനാഷണൽ സെൻറ്റർ ഫോർ കഥകളി. സോ ഇറ്റ് വാസ് വെരി സക്സസ്. ആൻഡ് ആഫ്റ്റർ ദാറ്റ് നൗ ഈസ് ദ ഡേയ്സ് എ ലോട്ട് ഓഫ് ജെന്റിൽമാൻസ്, ലോട്ട് ഓഫ് പോയറ്റ്സ് ആർ റൈറ്റിംഗ് ഡിഫറെൻറ്റ് സ്റ്റോറീസ്. ഇത് സെൻട്രൽ മിനിസ്ട്രി, സെൻട്രൽ കൾച്ചറൽ മിനിസ്ട്രി ഈസ് മോട്ടിവേറ്റഡ് ടു ഗിവ് ടു പ്രൊജക്ട് ഫോർ എ ന്യൂ ഫോർ റൈറ്റിംഗ് ആൻഡ് പ്രൊജക്ടിങ് ന്യൂ സ്റ്റോറീസ് ആൻഡ് എവറിഥിങ്. ബട്ട് അക്കോർഡിംഗ് ടു ആശാൻ ഇറ്റ് ഈസ് നോട്ട് സൂട്ടബിൾ ആൻഡ് നോബഡി ഗെറ്റിംഗ് സക്സസ് ഫോർ ക്രിയേറ്റിംഗ് സച്ച് ന്യൂ ഇന്നോവേഷൻസ് ആൻഡ് ന്യൂ സ്റ്റോറീസ്. തോ ഇത്തനാ ഉസ്മേ അച്ഛാ ഫ്രൂട്ട്ഫുൾ റിസൾട്ട് നഹി മിൽ റായ കർക്ക് ആശാൻ കോ കഴിഞ്ഞു. ടേക്ക് കെയർ.